ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു പാവയ്ക്ക ഫ്രൈ ചെയ്താലോ? അതിനായിട്ട് പാവയ്ക്ക ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് 10 മിനിറ്റ് നേരം നമുക്കൊന്ന് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. ഇനി അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വട്ടം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തൊന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് നേരം വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്ക ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇത് നല്ല ചോറിനൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണേ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.